ഇതെന്റെ ക്ലാസ്മേറ്റ് മുഹമ്മദ് ഷംവീൽ. ഷംവീലിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിയെ കാണാനാണ് ഞാൻ ഇവിടെ എത്തിയത്. നമുക്ക് അവളെ ഒന്ന് പരിചയപ്പെടാം. എൻ്റെ പേര് മുഹമ്മദ് ഷംവീൽ. ഞാൻ എരവന്നൂർ AMLP സ്കൂളിൽ 2ാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഇതെൻ്റെ പ്രിയപ്പെട്ട തത്തമ്മ. ഞാൻ മീനൂട്ടി എന്നാണ് വിളിക്കാറ്. ഇവളെ ഞങ്ങൾ വാങ്ങിയതല്ല. എൻ്റെ വീട്ടിലെ പറമ്പിൽ നിന്ന് കാക്ക കുത്തിയപ്പോൾ രക്ഷപ്പെടുത്തിയതാണ്. സ്വന്തം അനിയത്തിയെ പോലെയാണ് ഇവൻ ഇതിനെ ഓമനിക്കുന്നത്. മീനൂട്ടി കൂട്ടിൽ മാത്രമല്ല കേട്ടോ, അവൻ്റെ ബെഡ്റൂമിലും കളിക്കാറുണ്ട്. മീനൂട്ടിയോട് ഒപ്പം കഥ പറഞ്ഞിരിക്കാൻ എന്ത് രസമല്ലേ. പൂച്ചക്കുട്ടി, പൂച്ചമ്മേ, തത്ത തത്ത, തത്തമ്മേ, പൂച്ച പൂച്ച, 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 തത്തമ്മേ, പൂച്ച പൂച്ച. ഇനി നമുക്ക് ബെഡ്റൂമിലേക്ക് പോയാലോ?
ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക.